Hi friends, in this video, we will see a lunch recipe for lunch recipe. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചു വെച്ചിട്ടുള്ള 3 ടേബിൾസ്പൂൺ ചോറാണ്. അത് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. നന്നായിട്ട് വെന്തിട്ടുള്ള ചോറ് മാത്രം യൂസ് ചെയ്യാനേ ഉള്ളൂ. ചോറ് കൂടി ആഡ് ചെയ്തതിനു ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒരു 2 മിനിറ്റ് കൂടി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ആ നെയ്യും കാരറ്റും എല്ലാം കൂടി നന്നായി ഒന്ന് യോജിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു വയസ്സ് മുതൽ ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതേ ഫോർമുല തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ് വളരെ ടേസ്റ്റി ആണ് നല്ലൊരു സ്മെല്ലും ഫ്ലേവറും ഒക്കെയാണ് ഈ ഒരു റൈസിന് ഉണ്ടാവുന്നത് ട്ടോ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് വളരെ അധികം ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ലഞ്ച് റെസിപ്പിയാണ് ഇനി നിങ്ങൾ വണ്ണീറിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തതിന് ശേഷം പ്യൂർ ഫോർമുല ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് കുട്ടികൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ലഞ്ച് റെസിപ്പിയാണ് ഇതിന്റെ സ്മെല്ലും ടേസ്റ്റും ആ ഒരു ഫ്ലേവർ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക വെയിറ്റ് ഗെയിൻ വളരെ അധികം ഹെൽപ്പ് ചെയ്യുന്ന ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള നല്ലൊരു ലഞ്ച് റെസിപ്പിയാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാം അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിച്ചുസ്നെസ്റ്റ് ഫോളോ ചെയ്തിട്ട് ഞാനുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ് ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക പുതിയൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം ടിൽ ദെൻ ടേക്ക് കെയർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു